തിരുവനന്തപുരത്തോടും കോട്ടയം വഴി എറണാകുളം വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ് ചങ്ങനാശ്ശേരി സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തോടും എത്തിച്ചേരുന്നതാണ്. കോട്ടയം ശ്രീ ഹോക്കർ ജാനുവരി ഗാഡി നമ്പർ എറണാകുളം വഞ്ചിനാട് എക്സ്പ്രസ് ചങ്ങനാശ്ശേരി സ്റ്റേഷൻ പ്ലാറ്റ്ഫോം നമ്പർ train number 1634 Trivandrum Ernakulam Vanthinadu Express via Kottayam will arrive shortly on platform number 2. चंगनाश्शेरी स्टेशन प्लेटफॉर्म नंबर 2 पर आ रही है. Your attention please. Train number 1634 Trivandrum Ernakulam Vanthinadu Express via Kottayam is just arriving on platform number 2. വണ്ടി വരുന്നുണ്ട്